കോഴിപ്പള്ളി പാലം AD 1930 തിരുവിതാംകൂർ തിരുക്കൊച്ചി ഭരണകാലത്ത് കോതമംഗലത്ത് നിന്നും മൂവാറ്റുപുഴ കോട്ടയം വഴി കായലിലൂടെ വിദേശ മലഞ്ചരക്ക് വ്യാപാരം നടത്തുന്നതിനു വേണ്ടി കോതമംഗലം മുള്ളിരിങ്ങാട് പുഴയ്ക്ക് കുറുകെ ഗോവിന്ദപിള്ള എന്ന എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ പണിത് ബ്രിട്ടീഷ് ചീഫ് എഞ്ചിനീയർ ആൽഫ്രഡ് വിബിൻ ഉദ്ഘാടനം ചെയ്ത കോഴിപ്പള്ളി പഴയ പാലം. ഈ പാലത്തിന് കാലപ്പഴക്കം കൊണ്ട് ബലക്ഷയം സംഭവിച്ചപ്പോൾ നിർമ്മിച്ച പുതിയ പാലത്തിലൂടെയാണ് ഇപ്പോഴുള്ള വാഹന സഞ്ചാരം. കരിങ്കൽ കട്ടകൾ തുർക്കി മിശ്രിതം ഉപയോഗിച്ച് നിർമ്മിച്ച കരിങ്കൽ തൂണുകൾക്ക് മുകളിൽ ഉരുക്കുരയിൽ നിരത്തി അതിനു മുകളിൽ കോൺക്രീറ്റ് ചെയ്ത് നിർമ്മിച്ച പാലം ബലക്ഷയം സംഭവിച്ചുവെങ്കിലും നൂറ്റാണ്ടിനോട് അടുക്കുന്ന ഈ പാലം ഇന്ന് കാട് പിടിച്ചു കിടക്കുന്ന പുഴയ്ക്ക് നടുവിൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്നു. Apostrophe, tu sais ta page, pour celle jusqu'à ce l'enquereur, car c'est la fête du courage, c'est la fête des chiens de guerre. Allons, en garde, allons, allons, à toréador, encore.